ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ ജലദോഷത്തിനും പനിക്കും അതേപോലെ കഫക്കെട്ടിനൊക്കെ പറ്റുന്നൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യു എയിലൊക്കെ ആയാലും ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ സമയമാണ്, അതേപോലെ നാട്ടിലാണെങ്കിൽ നല്ല മഴയാണ്. എല്ലാവർക്കും ജലദോഷവും പനിയും അതേപോലെ കഫക്കെട്ടൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും പനിക്കൂർക്ക. അത് വെച്ചിട്ട് നല്ലൊരു ഔഷധം, നമുക്ക് നല്ലൊരു റെമഡി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കൊരു 5 പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം നാരങ്ങനീര് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു 3 ടീസ്പൂണോളം തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേന് ഓപ്ഷണലാണ്, എന്തായാലും തേന് ചേർക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ തേന് ഒഴിവാക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമോട് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അരിച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഔഷധം, അതായത് നമ്മളെ പനിക്കൂർക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പനിക്കൂർക്കയുടെ ഇല നടുക്കായിട്ടും ഒരു ലൈം പീസ് ഇതേപോലെ സൈഡിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ച് കൊടുത്താണ്. അപ്പം എന്തായാലും എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഇതേപോലെ പനിയും ജലദോഷമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു മിൻറ്റ് ലൈമൊക്കെ കുടിക്കുന്ന ആ ഒരു ഫ്ലേവറാണ് ഉണ്ടാവുക. നല്ലൊരു സുഖമാണ് കുടിക്കുന്ന സമയത്ത്. അപ്പം എല്ലാവരും പനിക്കൂർക്ക പല രീതിയിൽ ചെയ്ത് നോക്കലുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതേപോലത്തെ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. താങ്ക്